അസ്സലാമലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തല്ലിപ്പൊളി ചിക്കനാണ് കേട്ടോ. തല്ലിപ്പൊളി ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനൊക്കെ. പിന്നെ ഇതൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കണമെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ, പൊറാട്ട, ചോറിൻ്റെ കൂടെ ഒക്കെ അതിലൊക്കെ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ 1 കിലോ ചിക്കൻ എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ആദ്യം ഇതിലേക്കുള്ള മസാലക്കൂട്ടൊന്ന് റെഡിയാക്കണം. അപ്പോൾ ചിക്കൻ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ടൊന്ന് റെഡിയാക്കാം. അപ്പോൾ അത് വേണ്ടി ഞാനൊരു പാനിലേക്ക് ആദ്യം ഇട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 8 വറ്റൽമുളക്. 1 കിലോ ചിക്കനിലേക്കുള്ള പിന്നെ മസാലക്കൂട്ടാണ് ഞാനിവിടെ പിന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിക്കന് പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ 2 കിലോ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. ചിക്കൻ കുറവാണെങ്കിലും അളവ് കുറച്ച് കൊടുക്കുക. 1 കിലോ ചിക്കനിലേക്കുള്ള മസാലയുടെ അളവ് മാത്രമാണ് ഇത്. അപ്പോൾ ഇത് നല്ലൊന്ന് വറുത്തെടുക്കാൻ ചെറിയ തീയിലിട്ടിട്ട്, ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം നമ്മൾ വറുക്കാൻ. പിന്നെ വലിയ നല്ല തീയൊന്ന് കൂട്ടി വെക്കരുത്. അപ്പോൾ മുളകും മല്ലിയൊക്കെ കരിഞ്ഞ് പോകും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം വറുത്തെടുത്തിട്ട് ഈ മല്ലിയുടെ കളർ ഒക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 4 പിന്നെ തണ്ട് കറിവേപ്പില ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇനി കുറച്ച് കൂടി പോയിക്കണെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഈ കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറി തണുക്കണം. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ചൂടാറി പിന്നെ അതിന് ശേഷം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മൾ ചൂടാറാൻ വേണ്ടി കുറച്ച് സമയം വെച്ചതാണ്. നല്ല ചൂടാറി തണുത്തതിന് ശേഷം ഇതുപോലെ മിക്സിൻ്റെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും ഒഴിച്ച് കൊടുക്കുക. പുളിയുടെ ജ്യൂസ് ആദ്യം തന്നെ പുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല ഒന്ന് നണ്ടി പിഴിഞ്ഞിട്ട് ആ പുളിയുടെ ചാറ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക. അതുപോലെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കനിലേക്ക് ഇട്ടിട്ട് നല്ലൊന്ന് കുഴച്ച് വെക്കാം. കണ്ടോ? അപ്പോൾ നല്ല ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മസാലക്കൂട്ടാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മസാല പിന്നെ മുഴുവനായിട്ടും ആ മുഴുവൻ അരച്ച മസാല മുഴുവൻ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പിന്നെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി അരച്ചെടുത്താണ്. അപ്പോൾ ആ 2 ടേബിൾ സ്പൂൺ, രണ്ടും കൂടെ 2 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സാക്കി അരച്ചതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് പാകത്തിലുള്ള ഉപ്പ്, പിന്നെ ഇതുപോലെ 2 ടേബിൾ സ്പൂൺ തൈര്, അതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ഒന്ന് കുഴച്ചിട്ട് പിന്നെ ഈ മസാലക്കൂട്ടൊക്കെ നല്ല ചിക്കൻ്റെ എല്ലാ ഭാഗത്തിലേക്കും എത്തണ മാതിരി നല്ല കുഴച്ച് ചിക്കനിൽ നല്ല പിടിപ്പിക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തും ഈ മസാല ഈ നമ്മൾ എടുത്ത ഈ മസാലക്കൂട്ട് ഇതിലേക്ക് 1 കിലോ ചിക്കനിലേക്ക് പാകമാണ്. അപ്പോൾ ഇതെല്ലാം കുഴച്ച് എല്ലാ ഭാഗത്തും പിന്നെ മസാലക്കൂട്ടൊക്കെ നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി 1 മണിക്കൂർ ഇത് പിന്നെ അടച്ചിട്ട് റെസ്റ്റ് വെക്കുക. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പിന്നെ പാകം ചെയ്യണമെന്നുള്ളൂ. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ പിന്നെ മസാലയൊക്കെ നമ്മൾ ചിക്കനിലൊക്കെ നല്ല പിടിച്ച് നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് റെഡിയാക്കാം. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട്, പാനല്ല ഒരു കടായാണ് ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ 2 സ്പൂൺ പിന്നെ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് റെഡിയാക്കേണ്ടത് നെയ്യിൽ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലൊന്നും റെഡിയാക്കരുത്, നെയ്യിൽ റെഡിയാക്കുമ്പോഴാണ് ഈ തല്ലിപ്പൊളി ചിക്കനുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ആ നെയ്യ് ചൂടായിപ്പോൾ വരുന്ന സമയത്ത് പിന്നെ വലിയ ജീരകം, പിന്നെ 2-3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാള അതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സവാളൊക്കെ നല്ല ഒന്ന് ഗോൾഡൻ കളറായി കിട്ടണം ഈ സവാള. അതുവരെ നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് നല്ലൊന്ന് ചെറിയ തീയിൽ ഒന്നിതുപോലെ ഗോൾഡൻ കളറാക്കി എടുക്കാം. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക്
നമ്മൾ കുഴച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇത് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കനിൽ തന്നെ വെള്ളം ഉറിഞ്ഞ് വരുന്നുണ്ട്, പിന്നെ വരും. അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ ഈ മസാല നമ്മൾ ചിക്കൻ കുഴച്ച് വെച്ച പാത്രത്തിൽ മസാലയുടെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ആ മസാല ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ നമ്മൾ പിന്നെ അരമണിക്കൂറായി ഇത് അടച്ച് വെച്ച് പിന്നെ തിളച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് മേലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കന് വെന്തിക്കണം നോക്കാം. ചിക്കന് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിയൊക്കെ ഇത്ര ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ല ഗ്രേവി കുറച്ചും കൂടെ കുറുക്കിയെടുക്കണമെന്ന് പിന്നെ എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പിന്നെ ഗ്യാസിന് കുറച്ചും കൂടെ കത്തിച്ച് ഈ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെയാണ് റെഡിയാക്കണത്. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ തല്ലിപ്പൊളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണിത്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തല്ലിപ്പൊളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നല്ല ഗ്രേവിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങോട്ട് കിട്ടണത്. നിങ്ങളൊരു ദിവസം ഇതുപോലെ റെഡിയാക്കി നോക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് കിട്ടണം. ഇതിനി നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് 2 ചപ്പാത്തി കണ്ട് വെച്ച് കൊടുക്കുക. ചോറിൻ്റെ കൂടി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. 2 ചപ്പാത്തി കൊണ്ട് വെച്ച് കൊടുക്കുക. തല്ലിപ്പൊളി ചിക്കനും കൊണ്ട് വെച്ച് കൊടുക്കുക. കുറച്ച് ഗ്രേവിയും കൂടെ വെച്ച് കൊടുത്തിട്ട് എന്താ ടേസ്റ്റ് എന്നറിയാം. മണം തന്നെ എന്താ സൂപ്പർ മണം കേട്ടാൽ തന്നെ നമുക്ക് കഴിച്ചു പോകും. അപ്പോൾ ചപ്പാത്തി കൊണ്ട് എടുത്തിട്ട് തല്ലിപ്പൊളി ചിക്കനിൽ ഇങ്ങനെ കുത്തിയിട്ട് കഴിക്കുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് അറിയാം. ഈ ചോറിൻ്റെ കൂടെ ആയാലും നല്ല ചൂടാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, നമസ്കാരം, ഇൻഷാ അല്ലാഹ്.